ശ്രീ രാഹുൽ ഈശ്വർ നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ രാഹുൽ ഈശ്വർ, ടിനി ടോമിന്റെ ഭാഗത്ത് നിന്നും ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുകയാണ് സിനിമയിലെ ലഹരി ഉപയോഗത്തെ സംബന്ധിച്ച്. സിനിമയിൽ ലഹരി ഉപയോഗം ഉണ്ട് പലരിലും എന്ന ആക്ഷേപങ്ങൾ ഉയരുമ്പോഴും പലരും അത് പരസ്യമായി സ്ഥിരീകരിക്കാനോ അക്കാര്യങ്ങൾ പുറത്തു പറയാനോ തയ്യാറായിട്ടില്ല. ആ ധൈര്യം ഇപ്പോൾ ടിനി ടോം കാണിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുകയാണ് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇനി എന്ത് മൂവ് ആണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇതിനെതിരെ നിർമ്മാതാക്കളുടെ സംഘടനകൾ ഉൾപ്പെടെ ഇതിനോടകം രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു നടപടിയിലേക്കൊക്കെ കടക്കാൻ, പരിശോധനയിലേക്കൊക്കെ കടക്കാൻ ഈ വെളിപ്പെടുത്തൽ ഇടയാക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെന്ന സിവിൽ സൊസൈറ്റിയും മാധ്യമങ്ങളും 100% ടിനി ടോമിനെ സപ്പോർട്ട് ചെയ്യുകയും ടിനി ടോമിന്റെ ഈ തുറന്നു പറച്ചിലിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യണം. അദ്ദേഹം അത് ചെയ്യുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരാൾ സ്വന്തം മകനെ കുറച്ചുകൂടി ഇൻവോക്ക് ചെയ്താണ് വലിയൊരു നടന്റെ കൂടെ അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടും വിടാത്തത് ഇതേപോലെ ലഹരി ഉള്ളതുകൊണ്ടാണ്. നമുക്കെല്ലാം അറിയാലോ, ഇത് നമ്മൾ മൂടി വെച്ചിട്ട് കാര്യമില്ല. മലയാള സിനിമയിലെ യുവതകളിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗം വ്യാപകമായി ഉണ്ടെന്ന് ഒരുപാട് കാലമായിട്ടുണ്ടാകുന്ന ആക്ഷേപമാണ്. ഇതിനെക്കുറിച്ച് രണ്ട് തലത്തിൽ ഇന്റർവെൻഷൻ വേണം. ഒന്ന്, തീർച്ചയായും നിയമ നടപടികൾ, പോലീസിന്റെ ഭാഗത്ത് നടക്കാനുള്ള നിയമ നടപടികൾ. ഇവർ സെലിബ്രിറ്റികളാണെങ്കിലും താരങ്ങളാണെങ്കിലും ഉദിച്ചു വരുന്ന താരങ്ങളാണെങ്കിലും അത് പരിഗണിക്കാതെയുള്ള ലീഗൽ ആക്ഷൻ, അതോടൊപ്പം സാമൂഹിക ബോധവൽക്കരണം. ഇവരെ ആരെയും പിടിച്ച് ശിക്ഷിക്കുകയല്ല, അല്ലെങ്കിൽ ആത്യന്തികമായി ഇവരെ ജയിലിലിടുകയല്ല നമ്മുടെ ലക്ഷ്യം. പകരം ലഹരി കിട്ടുന്നത്, ലഹരി പ്രചരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ തടയാനാണ്. ഈ ലഹരി മദ്യം പോലെയല്ല, മദ്യം നല്ലതാണെന്നല്ല, മദ്യത്തെക്കാൾ ഒരു ഗ്രേഡ് കൂടിയതാണ്. നമ്മുടെ തലച്ചോറിനെ അടക്കം പെർമനന്റ്ലി ഡാമേജ് ചെയ്യും. എസ്പെഷ്യലി ഡ്രഗ്സിൽ ഈ കെമിക്കൽ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അത് തലച്ചോറിന് ലോങ് ടേം ആയിട്ട് ആഘാതം ഉണ്ടാക്കുമെന്ന് ഒരുപാട് പഠനമുണ്ട്. അതുകൊണ്ട് ഇതൊരു സീരിയസ് ആയ വിഷയമാണ്. ഇത് ഫാഷനബിൾ ആയി കാണുന്ന ഒരുപാട് പേരുണ്ട്. ഈ ലഹരി അടിച്ചാലേ ക്രിയേറ്റിവിറ്റി വരും എന്നൊക്കെ, അതൊക്കെ വെറുതെ പറയുന്നതാണ്. എത്രയോ വലിയ നമ്മുടെ ക്രിയേറ്റീവ് ആൾക്കാരുണ്ട്, അവരെല്ലാം ലഹരി അടിച്ചിട്ടാണോ? ശ്രീ മണിരത്നവും എ ആർ റഹ്മാനും ഒക്കെ ലഹരി അടിച്ചിട്ടാണോ PS2 ഉണ്ടാക്കുന്നത്? അപ്പൊ അങ്ങനെയല്ല, ഇതിനെതിരെ ശക്തമായൊരു ബോധവൽക്കരണം വേണം. കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗമുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മുടെ കൊച്ചു കേരളമാണ്. ഇത് അപകടകരമായ ഒരവസ്ഥയാണ്. ഇത് നമ്മുടെ തലമുറകളെ നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മൾ പ്രളയത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രളയത്തെ എതിർത്തതുപോലെ ഡ്രഗ്സിനെ എതിർക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ടിനി ടോമിന്റെ ഈ തുറന്നു പറഞ്ഞ് അതിന് ഗുണം ചെയ്യും. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വം ഉണ്ട് എന്ന് തന്നെ പറയാം. രാഹുൽ, ഇതിൽ ടിനി ടോം വെറുതെ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയല്ല, മകന്റെ കാര്യം പറയുന്നു. തന്റെ മകന്, പ്രധാനപ്പെട്ട നടന്റെ ഒരു മകൻ ആയി അഭിനയിക്കാനുള്ള ഒരു അവസരം ലഭിച്ചിട്ട് വിടുന്നില്ല. കാരണം ഭാര്യ എതിർപ്പുയർത്തി അവിടെ ചെല്ലുന്നത് കൊണ്ട് മാത്രം ലഹരി ഉപയോഗിക്കുമെന്നല്ല അദ്ദേഹം പറയുന്നത്, പക്ഷേ അതിനുള്ള സാധ്യത കൂടുതലാണ് എന്ന് കണ്ട് ഏക മകനെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വത്തിൽ അവർ അത് അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന് പറയുന്നു. മറ്റൊന്ന്, ഒരു സഹപ്രവർത്തകന്റെ അനുഭവം ചൂണ്ടിക്കാട്ടുകയാണ്. ലഹരി ഉപയോഗിക്കുമ്പോൾ കുറെ പേരൊക്കെ അഭിനയം കൊള്ളാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ പല്ല് പൊടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു, ഇനി എല്ല് പൊടിയും എന്ന് പറയുകയാണ്. അപ്പോൾ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ടിനി ടോം പറയുന്ന കാര്യമാണ്. ഇവിടെ പലപ്പോഴും ഇത്തരം ആരോപണങ്ങളൊക്കെ ഒന്ന് ഉയർന്നു കേൾക്കുമ്പോൾ തന്നെ സംഘടനകൾ അതിൽ ഇടപെടുകയും അത് മൂടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സിനിമാ മേഖലയ്ക്കുള്ള ഒരു പ്രത്യേക പ്രിവിലേജ് പലപ്പോഴും നടപടികൾ എടുക്കുന്നതിനോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതിനോ വിഘാതമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും തുറന്നു പറയുകയും ഇങ്ങനെ ഉപയോഗിക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിനുള്ള കൂട്ടായ പരിശ്രമം നടക്കുകയും അല്ലേ വേണ്ടത്? അപ്പോൾ ആ വിധത്തിലുള്ള ഇടപെടലുകൾ ഈ ഉത്തരവാദിത്തപ്പെട്ട സിനിമാ സംഘടനകളുടെ ഭാഗത്ത് നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഘട്ടം ഇപ്പോൾ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ? തീർച്ചയായും ഇപ്പൊ അമ്മയടക്കമുള്ള പ്രമുഖ അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടനയിലെ അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്, ഈ യുവതാരങ്ങൾ വളരെ പ്രതിഭയുള്ളവരാണ് പലരും. ആരെയാ ഉദ്ദേശിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ അവരുടെ പേര് പറയുന്നില്ല. ഈ യുവതാരങ്ങൾ പലരും പ്രതിഭയുള്ളവരാണ്, കഴിവുള്ളവരാണ്. ഇവരെ കൂടി അഡിക്ഷന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഉത്തരവാദിത്വം. കാര്യം ഇവരെ ഒന്നും പിടിച്ച് ജയിലിലിടുന്നതിലല്ല അർത്ഥം. പകരം ലഹരി ഒരു സീരിയസ് ഇഷ്യൂ ആണ്. അത് ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, മനസ്സിനെയും സമൂഹത്തെയും വിഷലിപ്തമാക്കുന്നു. ശരിക്കും നമ്മൾ വിഷം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ലഹരി എന്ന ഓമന പേര് വിളിക്കുന്ന പോയിസൺ, ആ പോയിസന് താൽക്കാലികമായൊരു ഹൈ നൽകാൻ അവസരം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെതിരെ ശക്തമായ ക്യാമ്പയിൻ വേണം. നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ നൽകുന്ന, വരുമാനം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ ഇത്തരം നെഗറ്റീവായ ആസ്പെക്ട്സ് തീർച്ചയായും എതിർക്കണം. എന്റെ റിക്വസ്റ്റിൽ അങ്ങേ അവിടത്തെ പോലുള്ള മാധ്യമങ്ങൾ ശക്തമായി ഈ വിഷയം ഏറ്റെടുത്ത് ഒരു ക്യാമ്പയിൻ മോഡലിൽ കൊണ്ടുപോവുകയും എന്ത് ചെയ്യാൻ കഴിയും, രണ്ടു മൂന്ന് രീതികളുണ്ട്. പേടിപ്പിച്ചോ അവയർനെസ് ഉണ്ടോ, ഇത് ഇല്ലാതാക്കണം. തീർച്ചയായും രാഹുൽ, ഞങ്ങൾ അത്തരമൊരു ഉത്തരവാദിത്തം ഇതിനോടകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഇനി എത്ര ഇരകൾ വേണം എന്ന കാര്യം ചൂണ്ടിക്കാട്ടി സ്കൂളുകളിലും മറ്റിടങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി ഉപയോഗം, അതിന് വലവിരിക്കുന്ന മാഫിയ സംഘങ്ങൾ, അതിന്റെ ഒക്കെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയ തുടർ പരമ്പര ന്യൂസ് 18 നൽകിക്കൊണ്ടിരിക്കുന്ന വിവരം താങ്കളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. വളരെ നന്ദി ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചതിനും ഇക്കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിനും.